നമ്മൾ IoT എന്ന ചുരുക്കെഴുത്തിൽ വിളിക്കുന്ന ഇന്റർനെറ്റ് ഓഫ് തിങ്സ് അതിനെപ്പറ്റി ഒരു സംസാരിക്കാനും അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത ഒരു ജസ്റ്റ് ഒരു സാമ്പിളായിട്ടുള്ള പ്രോട്ടോടൈപ്പ് ഒരു പ്രോജക്റ്റിലേക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സാമ്പിളായിട്ടുള്ള ഒരു പ്രോട്ടോടൈപ്പിൻ്റെ ഡെമോൺസ്ട്രേഷൻ കാണിക്കാനുമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, എന്താണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ് അല്ലെങ്കിൽ IoT? ഇന്ന് വരുന്ന എമർജിംഗ് ആയിട്ടുള്ള ടെക്നോളജിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതേപോലെ തന്നെ മെഷീൻ ഡേറ്റ കളക്ഷൻ ഇതിലൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ് അല്ലെങ്കിൽ IIoT, ഇൻഡസ്ട്രിയൽ IoT എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇന്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് ഓട്ടോമേഷൻസൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കളക്റ്റീവായിട്ട് ഡേറ്റ ക്ലൗഡ് ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ക്ലൗഡിൻ്റെ പ്ലാറ്റ്ഫോമിലോട്ട് ഇടാം. ആ പ്ലാറ്റ്ഫോം ആക്സസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിൻ്റെ ഒരു ഡാഷ്ബോർഡൊക്കെ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ വണ്ടികളുടെ ഡേറ്റാസ് നമുക്ക് എടുക്കാൻ സാധിക്കും, വണ്ടിയുടെ എഞ്ചിൻ മോണിറ്ററിംഗ് ഉള്ള സാധനങ്ങൾ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇൻഡസ്ട്രികളിലുള്ള ഏത് പാരാമീറ്റർ എടുക്കാൻ പറ്റും, നമ്മുടെ വീടുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഡേറ്റാസ്, ടെമ്പറേച്ചർ ഒരു പാനലിൻ്റെ ഒരു കോണ്ടാക്റ്റിൻ്റെ ഒരു ഫീഡ്ബാക്ക്, പിന്നെ വൈബ്രേഷൻ കുറച്ചെടുക്കാനുള്ള ഡേറ്റാസ്, ഇതൊക്കെ കാണിക്കുന്ന ഒരു ഡാഷ്ബോർഡും അതേപോലെ ഒരു ചെറിയൊരു ഡിവൈസും. നിങ്ങൾ ഷോർട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു, അത് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. ഒരു ചെറിയൊരു കോമ്പാക്റ്റഡായിട്ടുള്ള ഒരു ഡിവൈസിലോട്ട് ഒതുക്കി അത് വൈഫൈ ആയിട്ട് വയർലെസ് ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഞാൻ കാണിച്ചത്. നമുക്ക് ഇതിൻ്റെ ഹാർഡ്വെയർ ഒന്ന് പരിചയപ്പെടാം. ഹാർഡ്വെയറിൽ കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് അഡ്വിനോ യുനോ R3 ഒരു ബോർഡുണ്ട്, മദർ ബോർഡുണ്ട്. അതോടൊപ്പം നമ്മൾ മെഷർ ചെയ്യുന്ന, ഞാൻ പറഞ്ഞു, നമ്മുടെ ടെമ്പറേച്ചർ PT100 RTD ആണ്. ഒരിക്കലും ഡയറക്റ്റായിട്ട് നമുക്ക് അഡ്വിനോയുടെ ബോർഡിൽ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ മാക്സ് 31865 എന്ന് പറയുന്ന ഒരു കൺവെർട്ടർ ബോർഡ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക്, ഞാൻ പറഞ്ഞു, നമുക്കൊരു വൈബ്രേഷൻ സെൻസർ, നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്ന വൈബ്രേഷൻ, ഇതാണ് വൈബ്രേഷൻ സെൻസറാണ്. വൈബ്രേഷൻ സെൻസറും നമുക്ക് നേരെ ഡയറക്റ്റ് കൊടുക്കാൻ പറ്റില്ല. അത് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇതൊരു ഐസൊലേറ്ററാണ്. ഇൻഡസ്ട്രിയലി വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം ഇതൊരു ഐസൊലേറ്ററാണ്. ഐസൊലേറ്റർ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഫീൽഡുമായിട്ട്, അതായത് ഡയറക്റ്റ് സപ്ലൈ ആയിട്ട് ഐസൊലേറ്റ് ചെയ്യാനുള്ള ഒരു സംഭവം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അത് 24 volt കൊടുക്കും. നമ്മളിവിടെ ഇൻപുട്ട് സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒപ്റ്റോകപ്ലർ ഐസൊലേഷനും കാര്യങ്ങളുമാണ്, ഗാൽവനിക് ഐസൊലേഷനാണ് ഇതിൻ്റെ അത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ 420 mA വന്ന് കയറും. ഈ 420 mA നമുക്ക് എന്താണ്, ഡയറക്റ്റ് നമുക്ക് അഡിനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ 420 mA 0 to 5 volt ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരെണ്ണം ഒരു കൺവെർട്ടർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ രണ്ട് വൈബ്രേഷൻ സെൻസർ എടുക്കുന്നതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം ഇതെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന് മൊത്തം സപ്ലൈ വർക്ക് ചെയ്യാനുള്ള ഒരു അഡാപ്റ്റർ ഉണ്ട്, പ്രോഗ്രാമിംഗ് ആയിട്ടുള്ള ഒരു കോഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് നമ്മൾ വൈഫൈ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന, ട്രാൻസ്മിഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ESP മൊഡ്യൂളാണ്. ESP 32 ഉണ്ട്. ESP നമ്മളിവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ESP 8266 ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് നമ്മളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്മുടെ പഴയ ഒരു റൂട്ടർ, നമ്മുടെ വൈഫൈയുടെ ഒരു ഇതിരിപ്പുണ്ടായിരുന്നു പഴയത്. അപ്പോൾ അതിനുള്ളിലാണ് എല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെയിം ആൻറ്റന തന്നെ നമ്മളിവിടെ കൂടുതൽ റേഞ്ചിന് വേണ്ടിയിട്ട് ഇവിടെ ഈ ആൻറ്റനയുടെ സെക്ഷനിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ഒരു ഡാഷ്ബോർഡ് കാണിച്ചു തരാം. നമ്മൾ ഇനി നമുക്ക് ഞാൻ പറഞ്ഞു ഡേറ്റ നമുക്ക് ഡാഷ്ബോർഡിൽ കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ ടെമ്പറേച്ചർ RTD ടെമ്പറേച്ചർ കാണിക്കും. അതേപോലെ ഇതാണ് ബ്ലോവർ 2 കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു ഡിജിറ്റൽ ഇൻപുട്ട് എടുക്കുന്നുണ്ട്, അതായത് നമ്മൾ കോണ്ടാക്ടർ, ഞാൻ പറഞ്ഞു ഇവിടെ ഒരു കോണ്ടാക്ടർ ഫീഡ്ബാക്ക് കാണിക്കും. ഇതെല്ലാം ഞാൻ നിങ്ങളെ വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാം. ഇനി എന്തൊക്കെയാണെന്നേ, ആദ്യം കോണ്ടാക്ടിലൂടെ നോക്കുക. കോണ്ടാക്ടിൽ നമ്മളിവിടെ ഇതിപ്പോൾ കോണ്ടാക്ടർ ഓൺ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ പച്ച ലൈറ്റ് കത്തും, പച്ച പോലെ ഇൻഡിക്കേഷൻ വരും. ഇപ്പോൾ ഇത് ബ്ലാങ്ക് ആണ്. അപ്പം നമ്മളിത് ഇതുപടിയാണ് കോണ്ടാക്ടിന്, അതായത് ഈ രണ്ട് ടെർമിനൽ ജസ്റ്റ് ഷോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ രണ്ട് ടെർമിനൽ നമ്മളിപ്പോൾ ഷോർട്ട് ചെയ്തു. ഇതാ അവിടെ ആ വെള്ളം മാറി, ഇപ്പം പച്ചയായി. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വെള്ളയായി മാറും, കണ്ടോ വെള്ളയായി മാറും. വീണ്ടും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പച്ചയാവും. അതാണ് കോണ്ടാക്ടർ ഫീഡ്ബാക്ക്. അതായത് നമുക്കൊരു പാനലിലുള്ള എന്തെങ്കിലും ഒരു കോണ്ടാക്ടറൊക്കെ പിടിക്കാതെ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിട്ടിക്കൽ ഫെസിലിറ്റിയുടെ കോണ്ടാക്ടർ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് അറിയണം. അപ്പം ആ ഒരു സംഭവം ഉപയോഗിക്കാം. നമ്മൾ ടെമ്പറേച്ചറിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുന്നത്, നമ്മളൊരു ഡയല്, ഒരു ഗേജ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ. ഇത് നമുക്കൊരു സോൾഡറിങ് ഞാൻ കൊടുത്തു നോക്കാം, നമ്മുടെ ടെമ്പറേച്ചർ മാറുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ സോൾഡറിങ് ഞാൻ മുട്ടിച്ചിട്ടുണ്ട്, ടെമ്പറേച്ചർ റൈസ് ചെയ്യുന്നത് കാണാം. നിങ്ങൾക്ക് നോക്കണം, 29.30 ഉണ്ടോ, 31, 32, 33 ആ റേഞ്ചിൽ മാറും. ഓക്കെ, അടുത്താണ് നമ്മുടെ വൈബ്രേഷൻ ഡേറ്റ. ഓക്കെ, നമുക്ക് ഇതാണ് നമ്മുടെ വൈബ്രേഷൻ. ഇപ്പം ഒരു ബ്ലോവർ, രണ്ട് ബ്ലോവർ ഫീൽഡിലുണ്ട്, അതിൻ്റെ വൈബ്രേഷൻ അറിയുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന രണ്ട് ഗ്രാഫിക്കൽ പ്ലോട്ടായിട്ട് കിട്ടും. അല്ല, നമുക്ക് ഏത് ഡേറ്റയും നമുക്ക് കറൻ്റ് ഉള്ളത് കിട്ടും, ലാസ്റ്റ് അവർ, 6 hour, 1 day, 1 week, 1 month, അങ്ങനെ 1 year വരെയൊക്കെയുള്ള ഡേറ്റാസൊക്കെ നമുക്ക് കളക്റ്റീവായിട്ട് അതിൻ്റെ അകത്ത് കടന്നോളും. അപ്പം ഇതാണ് ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന ഇൻപുട്ട്, ഇതാണ് ഇപ്പം ഇതിൻ്റെ അകത്തെ ആ വൈബ്രേഷൻ ഡേറ്റയുടെ ആ ഒരു സംഭവമാണ്, ഗ്രാഫാണ് പോകുന്നത്. അപ്പം ഞാനിവിടെ വൈബ്രേഷൻ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു ചെറുതായിട്ട് അവിടെ പ്ലോട്ട് ചെയ്യുന്ന കാണാൻ പറ്റും. അതിൻ്റെ സൈഡിലോട്ട് നോക്കിയാൽ
ഞാനിവിടെ ഇപ്പോൾ വൈബ്രേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ കണ്ടോ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതേപോലെ വൈബ്രേഷൻ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഉണ്ടോ ഇതേപോലെ മാറി മാറി നമ്മൾ ഇവിടെ ഇൻപുട്ട് കൊടുക്കുന്ന വൈബ്രേഷൻ ചെറുതായിട്ട് ഡയഫ്രം ഇങ്ങനെ ഞാനിവിടെ ടച്ച് ചെയ്യുന്നുണ്ട്. ഇതൊരു പ്രഷർ സെൻസർ പോലത്തെയാണ്, ടച്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു പൾസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ്, ഇത്രയും ഡേറ്റാസ് ആണ് ഇവിടെ കിട്ടുന്നത്. കോൺടാക്ടിൻ്റെ ഫീഡ്ബാക്ക്, രണ്ട് വൈബ്രേഷൻ, ഒരു ടെമ്പറേച്ചറിൻ്റെ ഡേറ്റാസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. താങ്ക് യു.